Hello everyone, welcome back to another video. malappuram ജില്ലയിലുള്ള ഒരു പ്രധാന ടൂറിസം സ്പോട്ടാണ് പാലൂർ കോട്ട വാട്ടർഫാൾസ്. പലർക്കും അറിയുന്ന സ്ഥലമാണത്. അപ്പോൾ അവിടെ നമ്മൾ റീസെൻ്റ് ആയിട്ട് വിസിറ്റ് ചെയ്തിരുന്നു. അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇത് ഓൺ ദ വേയിലുള്ള പുഴക്കാട്ടിരി ടൗൺ ആണ് കേട്ടോ. ഇതിൻ്റെ ശരിക്കുള്ള സ്പോട്ട് അങ്ങാടിപ്പുറം പുഴക്കാട്ടിരി പഞ്ചായത്തിനോട് ചേർന്ന് കിടക്കുന്ന മാലാപ്പറമ്പും പാലച്ചോട് അതുപോലെ കടുങ്ങപുരം പള്ളിക്കുളത്തിൻ്റെയും ഇടയിലായിട്ടുള്ള ഒരു സ്ഥലമാണ്. കടുങ്ങപുരം സ്കൂളിന് അടുത്തായിട്ട് എത്തുമ്പോൾ നമ്മൾ മെയിൻ റോഡ് കട്ട് ചെയ്ത് കയറണം. അവിടെ സൈൻ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഗൂഗിൾ മാപ്പിലുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ മാപ്പ് നോക്കി പോകാനും എളുപ്പമാണ്. മഴയുള്ള സമയമായതുകൊണ്ട് തന്നെ ആകാശമൊക്കെ നല്ല മൂടിക്കെട്ടിയിട്ടായിരുന്നു. ഇതൊരു 3 മണി 3:30 സമയത്ത് എടുത്തതാണ്. പക്ഷെ ഒരു 6 മണിയൊക്കെ ആയ ഫീല് അപ്പം തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. വാഹനങ്ങൾ നിർത്താനുള്ള പ്രത്യേകമായിട്ടുള്ള സജ്ജീകരണങ്ങളൊന്നുമില്ല. റോഡിന്റെ സൈഡിലൂടെ തന്നെയാണ് വാഹനങ്ങളൊക്കെ നിർത്തുന്നത്. വെള്ളച്ചാട്ടത്തു നിന്ന് വരുന്ന വെള്ളമാണ് ഈ റോഡ് ക്രോസ് ചെയ്ത് പോകുന്നത്. ചെല്ലുന്ന സമയത്ത് ആദ്യം കാണാം പോലീസിന്റെ ഒരു മുന്നറിയിപ്പ് ബോർഡാണ്. വെള്ളച്ചാട്ടത്തിന്റെ പരിസര പ്രദേശത്തൊന്നും മദ്യപാനം, സദാചാര പ്രവർത്തനങ്ങളൊന്നും പാടില്ല. അതുപോലെ രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് അവിടെ വിസിറ്റിംഗ് ടൈം. കോളേജ് കുട്ടികളും സ്കൂൾ കുട്ടികളൊന്നും ഒറ്റയ്ക്ക് വരാൻ പാടില്ല. പാരൻസിന്റെ കൂടെ അല്ലാതെ കാണാൻ പാടില്ല. അതുപോലെ സമീപ പ്രദേശത്തുള്ളവർക്കൊന്നും അവിടെ വന്ന് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. റോഡിൽ മറ്റ് വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്ത രീതിയിൽ വണ്ടികൾ പാർക്ക് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് അതിനൊക്കെ നിയമപ്രകാരമായിട്ടുള്ള ശിക്ഷകൾ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസിന്റെ ഒരു ബോർഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന അരുവിയുടെ തൊട്ടടുത്ത് ഉരുളങ്കല്ല് വിരിച്ച പാതയിലൂടെയാണ് നമ്മൾ മുകളിലേക്ക് കയറേണ്ടത്. മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഈ വഴിയിലൂടെ കയറി പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. നമ്മൾ ചെരുപ്പൊക്കെ ഊരി കൈ പിടിച്ചിട്ടാണ് മുകളിലേക്ക് നടന്നു കയറിയത്. മുകളിലേക്ക് കയറി ചെന്നാൽ നമ്മൾ ആദ്യം കാണുന്ന കാഴ്ച ഇതാണ്. നിറയെ പച്ചപ്പിൻ്റെ ഉള്ളിൽ വലിയൊരു പാറക്കോട്ട, അതിൻ്റെ അടിയിൽ ഏറ്റവും മുകളിലായി ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടവും. രണ്ട് തട്ടിലായിട്ടാണ് ഈ വെള്ളച്ചാട്ടം നിൽക്കുന്നത്. നമ്മൾ ആദ്യം പോകുന്നത് താഴത്തെ തട്ടിലേക്കാണ്. അവിടെയാണ് കുട്ടികൾക്കൊക്കെ ചെല്ലാനും കളിക്കാനൊക്കെ പറ്റുന്ന സ്ഥലം. ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് വലിയൊരു തടാകമുണ്ട്. അതിൽ നിന്നാണ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള വെള്ളം വരുന്നത്. അതുകൊണ്ട് തന്നെ മഴക്കാലത്താണ് ഈ വെള്ളച്ചാട്ടം കാണാൻ ചെല്ലേണ്ടത്. മഴക്കാലത്താണ് ഇത് ഏറ്റവും ഭംഗിയിൽ കാണാൻ പറ്റുന്നത്. ചെറിയ ചെറിയ പാറച്ചീളുകൾ അടുക്കി വെച്ച പോലുള്ള ഒരു പാറക്കല്ലാണിത്. അതിലൂടെയാണ് ഈ വെള്ളം ചാടി ചാടി താഴേക്ക് വരുന്നത്.
ഇതതിൻ്റെ ഏറ്റവും അടിഭാഗമാണ്. വൈകുന്നേര സമയങ്ങളിലൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സന്ദർശകർ വരുന്നത്. ആ സമീപത്ത് താമസിക്കുന്നവരും അതുപോലെ വെറുതെ കുളിക്കാൻ വരുന്നവരും കാണാൻ വരുന്നവരും ഒക്കെ അവിടെ വരാറുണ്ട്. അതുപോലെ അവിടുത്തെ പരിസരവാസികളൊക്കെ പറയുന്നത് അറബികൾ അതുപോലെ അന്യ സംസ്ഥാനത്തു നിന്നുള്ള ആളുകൾ ഒക്കെ അവിടെ വരാറുണ്ട് എന്നുള്ളതാണ്. താഴ്ഭാഗത്ത് കുറേ സമയം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ അതിലെ രണ്ടാമത്തെ തട്ടിലേക്ക് കയറുന്ന ഭാഗങ്ങളൊക്കെ നല്ല ദുർഘടം പിടിച്ചു തന്നെയാണ്. മഴയായതുകൊണ്ട് അത്യാവശ്യം നല്ല സ്ലിപ്പറി ആയിരുന്നു. യങ്സ്റ്റേഴ്സിനൊന്നും കയറാൻ വലിയ പാടില്ല, നല്ല അടിപൊളിയായിട്ട് കയറി പോവാം. പക്ഷെ മഴയുള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ പാറക്കല്ലുകളൊക്കെ വഴുക്കലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം മുകളിലേക്ക് കയറി പോവാൻ. ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ തട്ടിലെത്തി. ഇനി ഇതിൻ്റെ മുകളിലേക്കും കയറി പോവാം. ആ കാണുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കും നമ്മൾ പോവാം. നമ്മൾ അത്ര വരെ ഒന്നും പോയില്ല. വൈകുന്നേര സമയം ആയതിനാലും പിന്നെ നല്ല മഴക്കാറുള്ളതിനാലും വേഗം ഇരുട്ടായി തുടങ്ങുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ വേഗം അത് പകുതി വരെ കയറിയിട്ട് തിരിച്ചിറങ്ങുകയാണ് ചെയ്തത്. ഇതിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത് ടിപ്പു സുൽത്താൻ മലബാറിൽ പടയോട്ടം നടത്തിയിരുന്ന സമയത്ത് ഇടത്താവളമായിട്ട് ഈ സ്ഥലം ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു അവശേഷിപ്പായിട്ട് ഇന്നും അവിടെ ഒരു ഗുഹയൊക്കെ കാണുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ സ്ഥലങ്ങളൊക്കെ ഇന്ന് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ആളുകൾ അവിടെയൊക്കെ മണ്ണിട്ട് നികത്തി തെങ്ങ് കവുങ്ങ് പോലെയുള്ള നാണ്യവിളകളൊക്കെ കൃഷി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. മുകളിൽ നിന്ന് നോക്കിയാൽ കിലോമീറ്ററുകളോളം ദൂരത്തിൽ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ശത്രുക്കളൊക്കെ വരുന്നുണ്ടോയെന്ന് ടിപ്പു സുൽത്താൻ്റെ പടയാളികൾക്ക് അറിയാൻ എളുപ്പമായിരുന്നു ഈ സ്ഥലം. കോട്ടയുടെ മുകൾ ഭാഗമൊക്കെ നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. മുകളിലേക്ക് കയറാൻ നല്ല ആവേശം കാണിച്ച ആളായിരുന്നു അന്നു. ഇങ്ങോട്ട് തിരിച്ചിറങ്ങിയപ്പോൾ അവൾക്ക് ഭയങ്കര പേടി. വഴിയൊക്കെ സ്ലിപ്പറി ആയതുകൊണ്ട് തന്നെ വീഴോ എന്നുള്ള പേടിയായിരുന്നു. ഏകദേശം ഒരു 6:30 കൂടി ഞങ്ങൾ അവിടുന്ന് തിരിച്ചിറങ്ങി. ആറു മണിക്ക് ശേഷം അവിടെ വരരുത് എന്നുള്ള ബോർഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അപ്പോഴും ആ സമയത്ത് ആളുകളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് പാലൂർ കോട്ടനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങൾ. പോയി കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം. നമ്മളിൽ പലരും നമ്മളെ അടുത്തുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളൊന്നും വിസിറ്റ് ചെയ്തിട്ടുണ്ടാകില്ല, പക്ഷേ ദൂരമുള്ളതൊക്കെ നമ്മൾ പോയിട്ടുണ്ടാവും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് കൺസിഡർ സബ്സ്ക്രൈബിങ്. അപ്പോൾ ഒരു പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.